നമസ്കാരം. Oneindia Malayalam. തമിഴ്നാട്ടിൽ കനത്ത മഴ തുടരുകയാണ്. മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ തമിഴ്നാട്ടിലെ വിവിധ ജില്ലകളിലും പുതുച്ചേരിയിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകി. കനത്ത മഴയിൽ ഇടിഞ്ഞു വീണ കെട്ടിടത്തിനിടയിൽപ്പെട്ട് കോയമ്പത്തൂർ മേട്ടുപ്പാളയത്ത് 7 പേരാണ് മരിച്ചത്. മരിച്ചവരിൽ 2 സ്ത്രീകളും ഒരു കുട്ടിയും ഉൾപ്പെടുന്നു. ഇതോടെ തമിഴ്നാട്ടിലെ മഴക്കെടുതിയിലെ ആകെ മരണം 17 മാറുകയും ചെയ്തു. തമിഴ്നാട്ടിലെ 6 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മദ്രാസ് അതുപോലെ തന്നെ അണ്ണാ സർവകലാശാലകൾ ഇന്ന് നടത്താനിരുന്ന പരീക്ഷകൾ മാറ്റിവെക്കുകയും ചെയ്തു. അടുത്ത 24-48 മണിക്കൂറിനുള്ളിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ട്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി, വെല്ലൂർ, തിരുവള്ളൂർ ജില്ലകളിൽ ശക്തമായ മഴയാണ് അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ലഭിക്കുക. അറബിക്കടൽ പ്രക്ഷുബ്ധമായതിനെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾ കടലിൽ ഇറങ്ങരുത് എന്ന നിർദ്ദേശമുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ 5 സംഘങ്ങളെ ഏത് സാഹചര്യവും നേരിടുന്നതിനായി സജ്ജരാക്കിയിട്ടുമുണ്ട്. മഴ കൂടുതൽ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വിഭാഗം നൽകുന്ന മുന്നറിയിപ്പ്. തമിഴ്നാട്ടിലെ താഴ്ന്ന പ്രദേശങ്ങൾ കൂടുതലും വെള്ളത്തിനടിയിലാണ്. മഴക്കെടുതി രൂക്ഷമായതോടെ മുഖ്യമന്ത്രി ഇന്നലെ ഉന്നതതല യോഗം വിളിക്കുകയും ചെയ്തു. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തിങ്കളാഴ്ച അവധിയാണ്. സ്കൂളുകൾക്കും കോളേജുകൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതോടെ മദ്രാസ് സർവകലാശാലയും അണ്ണാ സർവകലാശാലയും തിങ്കളാഴ്ച നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. പുതുച്ചേരിയിലെ ശങ്കരാഭരണി നദിയുടെ തീരത്തുള്ള ഗ്രാമങ്ങൾക്ക് വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് 50 കിലോമീറ്റർ അകലെയുള്ള വെണ്ടൂർ ഗ്രാമത്തിൽ നിന്ന് വെള്ളം തുറന്നുവിട്ടേക്കും. ഇത് കണക്കിലെടുത്താണ് റവന്യൂ ദുരന്ത നിവാരണ വകുപ്പുകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. വടക്ക് കിഴക്കൻ മൺസൂണിനെ തുടർന്ന് തമിഴ്നാടിന്റെ ഭാഗങ്ങളിലും പുതുച്ചേരിയിലും കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ശക്തമായ മഴ ലഭിച്ചിരുന്നു. അടുത്ത 2 ദിവസങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ തമിഴ്നാട്ടിലെ 6 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. തിരുവള്ളൂർ, തൂത്തുക്കുടി, രാമനാഥപുരം, തിരുനെൽവേലി, കാഞ്ചീപുരം, കടലൂർ എന്നിവിടങ്ങളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. ചെന്നൈയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്ത് കളയാനുള്ള ശ്രമങ്ങളും തുടരുകയാണ്. ചെന്നൈയിൽ മാത്രം 176 ദുരിതാശ്വാസ കേന്ദ്രങ്ങളാണ് തുറന്നത്. തീരദേശ മേഖലകളായ കടലൂരിൽ 4ഉം തിരുനെൽവേലിയിൽ 2ഉം ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. ചെന്നൈ നഗരത്തിൽ മാത്രം 2000ഓളം വീടുകളിൽ വെള്ളം കയറുകയും ചെയ്തു. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ 20 സെന്റിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കും ാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ചെന്നൈ ഉൾപ്പെടെയുള്ള 9 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 8 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൂത്തുക്കുടി ജില്ലയിലാണ് കൂടുതൽ മഴ ഇതുവരെ രേഖപ്പെടുത്തിയത്, 19 സെന്റിമീറ്റർ. 2015 പ്രളയത്തിന് ശേഷം തമിഴ്നാട്ടിൽ ആദ്യമായിട്ടാണ് ഇത്രയും ശക്തമായ മഴ ലഭിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി Oneindia മലയാളം സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.